ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് ഒരു അര കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മെഷർമെൻ്റ് ഒന്ന് കറക്റ്റ് ആവാനും വേണ്ടിയിട്ട് അതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തിട്ട് കപ്പിലിട്ടിട്ട് കാണിക്കുകയാണ്. ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര ഇപ്പോൾ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി കടായിലേക്ക് നമ്മൾ 1 കപ്പ് അളവിൽ അവലൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ള അവിലാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് അവൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ അവൽ 1 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്ര മതിയാവും കേട്ടോ. 1 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് റോസ്റ്റായി വരും. കണ്ടല്ലോ, കളറ് മാറാത്ത വിധത്തിൽ തന്നെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ജാറിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച അവലൊന്ന് ചേർത്ത് കൊടുക്കുക. അവൽ നമ്മൾ ചേർത്ത് കൊടുത്തത് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അല്ലാതെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വഴിക്കന്നെ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അവലിപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈനായിട്ട് പൊടിയണമെന്നില്ല കേട്ടോ. ഞാൻ കാണിക്കാം. കണ്ടല്ലോ, ഒരു തരിതരിപ്പോട് കൂടി പൊടിച്ചെടുത്താൽ മതിയാവും. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ചൂടായ നെയ്യിലേക്ക് 2 മീഡിയം സൈസ് നേന്ത്രപ്പഴമാണ്. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ, അത്യാവശ്യം നല്ല വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ 1 എടുത്താൽ മതിയാവും. ഇതൊരു മീഡിയം സൈസ് നേന്ത്രപ്പഴം ആയതുകൊണ്ട് ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിൽ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നെയ്യിലേക്ക് പഴം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പഴം ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ പഴം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, കരിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ടൈമിൽ തന്നെ ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുത്താലാണ് ഇങ്ങനെ വരുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ തന്നെ ഇരിക്കും. റോസ്റ്റായി വരും, അതായത് വഴന്ന് വരും. പക്ഷേ ഇത്ര തന്നെ അങ്ങോട്ട് ഉടഞ്ഞു വരുന്ന വിധത്തിൽ നമുക്ക് ആയി കിട്ടില്ല. ഈ ടൈമിൽ നമുക്ക് ഒരു 1/2 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. തേങ്ങ ഒക്കെ നിങ്ങൾ താല്പര്യം പോലെ ഇത്തിരി കൂടെ വേണമെങ്കിൽ കൂടുതലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. വഴറ്റിയെടുക്കുന്ന ടൈമിൽ മൊത്തത്തിലൊന്ന് മിക്സായി കിട്ടുമല്ലോ. ഇപ്പം നമ്മൾ തവി വെച്ചിട്ട് ഉടച്ചു കൊടുത്ത് മൊത്തത്തിലൊന്ന് തേങ്ങയും പഴമൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച അവലുണ്ടല്ലോ, പൊടിച്ച് വെച്ച അവൽ ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തവി വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചൊടച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം മൊത്തത്തിൽ എല്ലാതും ഒന്ന് മിക്സായി വരും. ഇനി ഈ ടൈമിൽ നമ്മൾ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ച ശർക്കരപ്പാനി ഒരു സ്ട്രെയിനർ വെച്ചിട്ടൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുക. അരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടല്ലോ കരടൊക്കെ ഉണ്ടാവും, അപ്പോൾ അരിച്ചിട്ട് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്ത് കിട്ടും. അതുകൊണ്ട് മാത്രമാണ് ചേർത്തത്. നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നമ്മളിവിടെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാതും ഒന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 1-2 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ മിക്സായി വരും. അഥവാ നിങ്ങൾ ശർക്കരപ്പാനി ഇത്തിരി കൂടുതൽ വെള്ളമായിട്ടാണ് ഉള്ളതാണെങ്കിൽ ഇത്തിരി നേരം കൂടുതൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് റെഡിയായി വരുന്ന വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതിയാവും. കണ്ടല്ലോ മൊത്തത്തിലൊന്ന് എല്ലാത്തിലും ഒന്ന് പിടിച്ചിട്ടുണ്ട് ശർക്കരപ്പാനിയൊക്കെ. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്. കാരണം നമ്മൾ ആദ്യം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ടൈമിൽ ചേർത്ത് കൊടുത്താൽ നമ്മൾ സ്നാക്ക് കഴിക്കുമ്പോഴൊക്കെ കൂടുതലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറാനായി വെക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളെ പഴത്തിൻ്റെ മിക്സ് ഇവിടെ ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. മുഴുവനായിട്ട് മൊത്തത്തിൽ ചൂടാറിയിട്ടില്ല, ചെറുതായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് തൊടാവുന്ന ഒരു പാകത്തിനൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാവുന്നതാണ്. ബോൾസ് ആക്കിയിട്ടാണെങ്കിൽ ഇതുപോലെ നമ്മൾ ലഡു ഒക്കെ ചെയ്തെടുക്കുമല്ലോ, അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെയുള്ള നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുമല്ലോ ഒരു കുഞ്ഞു കയ്യിലാണ്, അതിലാണ് നമ്മൾ ഓയിലൊന്നും ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഞാൻ ഇതിലാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഒട്ടും നിർബന്ധമില്ല ഇതിൽ ചെയ്യണമെന്ന്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ. അല്ലെങ്കിൽ വല്ല ബോട്ടിലിൻ്റെ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഓയിൽ ഗ്രീസ് ചെയ്യാത്ത കാരണം നമ്മൾ ഇതിൽ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അല്ലാതെ തന്നെ നന്നായിട്ട് നമ്മൾ പ്രസ് ചെയ്തിട്ട് കൊട്ടിക്കൊടുത്താൽ ഇളകി വന്നോളും. നന്നായിട്ട് പ്രസ് ചെയ്യണം കേട്ടോ, എന്നാലാണ് നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ കിട്ടുള്ളൂ. അരികിലൊക്കെ കൂടുതൽ വരുന്നത് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അരികിൽ വരുന്നത് നമ്മളിങ്ങനെ എടുത്ത് മാറ്റുക. അല്ലെങ്കിൽ നമ്മൾ കൊട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും കറക്റ്റ് ലെവലിൽ നിൽക്കില്ല, പൊങ്ങിയൊക്കെ നിൽക്കും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ഒന്ന് കൊട്ടിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളെ സ്നാക്ക് മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴവും അവിലും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ചിലവ് കുറഞ്ഞൊരു സ്നാക്ക് തന്നെയാണിത്. എന്തുകൊണ്ടും ഹെൽത്തിയാണ്. നമ്മൾ ഓയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കുന്നില്ല. ഒരു ഗസ്റ്റ് വന്നാൽ പോലും വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ സ്നാക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. നമുക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നട്ട്സോ അല്ലെങ്കിൽ നിലക്കടല റോസ്റ്റ് ചെയ്തതോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. നേരത്തെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ കൂടി ഒന്നുകൂടെ കാണിക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പുറകുവശം ഇങ്ങനെയാണ്. ഇത് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ നന്നായിട്ട് വൃത്തിക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു വശത്തൊക്കെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഹോള് വരും കേട്ടോ. ഹോള് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊട്ടിക്കൊടുക്കുമ്പോൾ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം കൊട്ടിക്കൊടുക്കുമ്പോൾ. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഷേപ്പ് ചെയ്തിട്ടാണ് എടുക്കുകയാണെങ്കിൽ, അല്ല ബോൾസൊക്കെ ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഓവൽ ഷേപ്പിലോ സ്ക്വയറോ എങ്ങനെ വേണമെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ ഏത് ഷേപ്പിലും എടുക്കാം. ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ഒരു മോഡിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മളെ കറിൻ്റെ കയ്യിലൊക്കെ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ കൊട്ടി കൊടുക്കേണ്ടത്. അഥവാ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പെട്ടെന്ന് ഇളകി വരുന്നില്ലെങ്കിൽ ഇത്തിരി ഓയിൽ ഗ്രീസ് ചെയ്തിട്ട്, ഓയിലോ നെയ്യോ ഗ്രീസ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. എങ്ങനെ വന്നാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ മുൻപുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. താങ്ക്